ഹായ് എവരിവൺ. ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും ജസ്പോട്ടിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഈ ഒരു ഞങ്ങൾ കുറച്ച് ആളായിട്ട് വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു ചെറിയൊരു കമൻറ്റാണ്, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആണ്. വീഡിയോയിൽ വല്ലാതെ നോയ്സ് ഇടയ്ക്കൊന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കയറി വരുന്നുണ്ട്. അതൊന്ന് നോക്കണം, ടെക്നിക്കലി കുറച്ചും കൂടി സൗണ്ട് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ ആലോചിച്ചു, അങ്ങനെ ഞങ്ങൾ ഇതുവരെ മൈക്കൊന്നും യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നെ ഒരു മൈക്ക് ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലോ എന്ന് ആലോചിച്ചു. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടി, ചാനലിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു. ആ മൈക്ക് നിങ്ങൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാണിച്ചു തരാം. നല്ല പാക്കിംഗ് ആണ്. ഇപ്പം പ്ലാസ്റ്റിക് ഒക്കെ അവോയ്ഡ് ചെയ്യാനാണെന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ട് സാധാരണ വരുന്നവരല്ല, ഒരു പേപ്പറിൻ്റെ പാക്കിംഗ് ആണ്. ഓപ്പൺ ചെയ്യാനും ഈസിയാണ്. ഈസി അല്ല. ഓക്കെ, ഇതിനുള്ളിൽ വേറൊരു പ്ലാസ്റ്റിക് പാക്കിംഗ് ഉണ്ട് കേട്ടോ. വെൽ പാക്ഡ് ആണ്. ഇതാണ് സംഭവം. ഇത് ബോയ ലവലിയർ മൈക്രോഫോൺ മൈക്രോ ക്രാവൈറ്റ് BY-M1 എന്നുള്ള മൈക്കാണ്. ഒന്ന് രണ്ട് പേര് റെക്കമെൻഡ് ചെയ്തിട്ടാണ്. നല്ല സൗണ്ടാണ്, ഇതിൻ്റെ ക്ലാരിറ്റി നല്ലതാണെന്നൊക്കെ ഒന്ന് രണ്ട് പേര് റെക്കമെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇത് സെലക്ട് ചെയ്തത്. ഞാനിത് മേടിച്ചത് ഓഫർ ഉണ്ടായിരുന്നുകൊണ്ട് 599 റുപ്പീസിനാണ് ഞാനിത് മേടിച്ചത്. പിന്നെ MRP എനിക്കൊന്ന് സാധാരണ സെല്ലിംഗ് പ്രൈസ് 800 സംതിങ് ഒക്കെ കാണാറുണ്ട്. പക്ഷെ നല്ലൊരു ഓഫർ കിട്ടിയപ്പോൾ 599 ആണ് ഇത് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ എനിക്കിത് കിട്ടി. പൊടിക്കാം. ഓ, ഇതിനകത്തൊരു നല്ല പൗച്ചൊക്കെ ഉണ്ട്. എന്താ ബോയാന്ന് എഴുതിയൊരു നല്ല ലെതർ പോലത്തെ ഒരു പൗച്ചൊക്കെ ഉണ്ട്. ചെറുതാട്ടോ, അത്രേ ഉള്ളൂ. ഉള്ളിൽ വേറെ ഒന്നുമില്ല. വേറെ ഇതിനുള്ളിലുള്ളത് ഒരു വാറണ്ടിയാണ്. വാറണ്ടി കാർഡുണ്ട്. 1 ഇയർ വാറണ്ടി ഒരു വാങ്ങിയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഓക്കെ, ഇത് ഫോണിൽ അല്ലെങ്കിൽ ക്യാമറയിൽ കുത്താനുള്ള പിന്നാണ്. ഇത് നമുക്ക് ഫോണിന് ഉപയോഗിക്കാം, ക്യാമറയിൽ ഉപയോഗിക്കാം. അതാണ് എനിക്ക് അതിൻ്റെ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ചു നോക്കിയപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഫോണിൽ ഉപയോഗിക്കാം, ക്യാമറയിൽ ഉപയോഗിക്കാം. ഇവിടെ ഒരു നോബുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ ക്യാമറ, താഴെ സ്മാർട്ട് ഫോൺ, 2 ഓപ്ഷൻ ഉണ്ട്. ഇത് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇത് ക്യാമറയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്യാമറയിൽ യൂസ് ചെയ്യുന്ന പോർഷനാണ് മുകളിലേക്ക്. താഴേക്കാക്കി നോർമലി നമുക്ക് സ്മാർട്ട് ഫോണിൽ കുത്തിയിട്ട് ഉപയോഗിക്കാം. ഇതൊരു ക്ലിപ്പൊക്കെ ഉണ്ട് ഇവിടെ, ക്ലിപ്പ് ചെയ്ത് വെക്കാൻ. പിന്നെ എനിക്ക് തോന്നിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള വയറ്. ഇവരതിൽ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ മീറ്ററിൻ്റെ ലെങ്ത് എന്തോ പറഞ്ഞിരുന്നു. കേബിൾ 6 മീറ്റർ ആണ് ലെങ്ത്. 6 മീറ്റർ ലെങ്ത് ഉണ്ട്. അപ്പം നമുക്ക് വളരെ കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഷൂട്ട് ചെയ്യണമെങ്കിലും, കുറച്ച് വൈഡ് ആയിട്ടുള്ള ഷോട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിലും സൗണ്ട് പ്രശ്നം വരാതിരിക്കാൻ 6 മീറ്റർ ലെങ്തി ആയിട്ടുള്ള കേബിളാണ്. നമുക്ക് ആവശ്യമില്ല, കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചുറ്റിക്കെട്ടി ചെറുതാക്കി വയ്ക്കാം. ചെറിയതിനൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലെങ്ത് കൂട്ടാം. അത് നല്ലത്. ഇതാണ് എൻ്റെ മൈക്കിൻ്റെ പോർഷൻ. ഇതിൻ്റെ കൂടെ ക്ലിപ്പ് എന്തേലും നോക്കുമായിരുന്നു. ഇതിനുള്ളിൽ ക്ലിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെ നോയ്സ് കട്ട് ചെയ്യുന്ന, വിൻഡ് കട്ട് ചെയ്യുന്നത്. ഇത് എനിക്കൊന്നും ഇല്ല, ഇവിടെ ഇങ്ങനെ കടത്തിയിടുകയാണ് ചെയ്യുക. സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. ചെറിയൊരു സംഭവമാണ്, പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതാണ് വിൻഡ് കട്ട് ചെയ്യാനുള്ള സംഭവം. ഇതിൻ്റെ കൂടെ ഒരു ക്ലിപ്പ് ഉണ്ട്. നമ്മുടെ ഷർട്ടിൽ അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ കണക്ട് ചെയ്ത് വെക്കാനുള്ള ഒരു ക്ലിപ്പ് ഉണ്ട്. അതിവിടെയാണെന്ന് തോന്നുന്നു. ഘടിപ്പിച്ചിട്ട് നമ്മുടെ
ഡ്രസ്സിലേക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാം. പിന്നെ ഇതെന്താണ് സംഭവം? ഇതൊരു അഡാപ്റ്ററാണ്. ഇതിൽ ഇവിടെ ഒരു തന്നിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. 4 ഇഞ്ച് അഡാപ്റ്ററാണ്. അപ്പം നമുക്ക് വലിപ്പമുള്ള ഇതിലേക്ക് കുത്തണമെങ്കിൽ ഉള്ള അഡാപ്റ്ററാണ്. ചെറിയതായിട്ട് കുത്താം, ഫോണിലൊക്കെ കുത്തണമെങ്കിൽ ചെറിയ ഇതുണ്ട്. ഇത് ഇവർ പറഞ്ഞിരിക്കുന്നത് വിൻഡ് സ്ക്രീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവം നമ്മൾ പുറത്തുനിന്നുള്ള നോയ്സ്, കാറ്റൊക്കെ നമ്മൾക്ക് കുറച്ചൊക്കെ നോയ്സ് റിഡക്ഷൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. ഇതെങ്ങനെയാണെന്നുള്ള യൂസ് ചെയ്തിട്ടുള്ള അതിൻ്റെ ക്ലാരിറ്റി, എൻ്റെ സൗണ്ടിൻ്റെ ക്ലാരിറ്റി ഞാൻ കാണിച്ചു തരാം. ഇത് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഓപ്പൺ ആക്കുക. ഇതിൽ ബാറ്ററി ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഫോണിൽ കുത്തുമ്പോൾ ഇതിന് ബാറ്ററി ആവശ്യമില്ല, ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ ആണ്. ഡയറക്റ്റ് ഫോണിൽ, സ്മാർട്ട് ഫോണിൽ കുത്തിയിട്ട്. പക്ഷേ ക്യാമറയിലാണ് നമ്മൾ കുത്തുന്നതെങ്കിൽ ഇവിടെ ബാറ്ററി ഇട്ടിട്ട് വേണം യൂസ് ചെയ്യാൻ. ബാറ്ററി ഉണ്ട്, വിൻഡ് സ്ക്രീൻ ഉണ്ട്, അഡാപ്റ്റർ ഉണ്ട്. ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ള സംഭവം. സ്പെസിഫിക്കേഷൻസ് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു സാധാരണ രീതിയിലുള്ള ഒരു യൂസിനൊക്കെ ഇത് മതിയാകും. നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മൈക്ക് തന്നെയാണ്. ഞാൻ 1-2 പേര് എന്നോട് സജസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഇത് വാങ്ങിക്കാൻ തീരുമാനിച്ചത് തന്നെ. ഇത് എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചതിന് ശേഷമുള്ള വ്യത്യാസം? ഇപ്പോൾ ഞാൻ മൈക്ക് ഇല്ലാണ്ട് ഉപയോഗിക്കുന്ന ഈ വീഡിയോയും ഇതെങ്ങനെയാണ് ഉപയോഗിച്ചതിന് ശേഷമുള്ള സൗണ്ടിൻ്റെ അതിൻ്റെ ക്ലാരിറ്റി എന്താണെന്ന് നിങ്ങൾ ഇപ്പം തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മുടെ മൈക്ക് ഞാൻ ഓൾറെഡി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേൾക്കുന്ന എൻ്റെ ഈ സൗണ്ട്, എൻ്റെ വോയിസ് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ഈ മൈക്കിൽ കൂടിയുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇതിന് മുൻപ് ഇപ്പോൾ ഈ ഞാൻ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കുന്നത്. ഇവിടെ ഫാൻ കറങ്ങുന്നുണ്ട്, മുകളിൽ ഫാൻ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പിൽ ഞാൻ സംസാരിച്ചാൽ എന്തായാലും ഫാനിൻ്റെ ചെറിയൊരു എരപ്പം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, ഒരു ചെറിയ എരപ്പുണ്ടാവും. ഇപ്പോൾ ഈ സംസാരിക്കുന്നത് ഈ മൈക്ക് വഴി കേൾക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഫാനിന് ഇപ്പോഴും ഓണാണ്. ആ ഒരു ഫാനിൻ്റെ നോയ്സ് കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ, അതായത് നമ്മൾ പുറത്ത് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യുമ്പം എന്തായാലും ഉറപ്പായിട്ടും വണ്ടികൾ പോകുന്ന സൗണ്ട് കേൾക്കാം. ഞങ്ങൾ മുമ്പുള്ള വീഡിയോകളിൽ ജനറേറ്ററിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു, ബീച്ചിൽ പോയപ്പോൾ ബീച്ചിൽ സൗണ്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെ പല പല എന്തായാലും നോയ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള നോയ്സ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ മൈക്ക് ഞങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ ഇതേപോലെ ഞങ്ങളെപ്പോലെ ഉള്ള ആവശ്യങ്ങൾക്ക് നമ്മുടെ കറക്റ്റായിട്ടുള്ള നമ്മളുടെ സ്പീച്ച് കറക്റ്റായിട്ട് കേൾക്കണമെങ്കിൽ പുറത്തുനിന്നുള്ള ഔട്ട്സൈഡ് നോയ്സ് കട്ട് ചെയ്യണം എന്നുള്ള ഉപയോഗമാണ്. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ബോയയുടെ BY-M1 എന്നുള്ള ഈ മൈക്ക്. നമ്മളിതിപ്പോൾ അൺബോക്സ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കൂടുതൽ ഇന്ന് യൂസ് ചെയ്തതിന് ശേഷമുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കാം. ഇതൊരു പെയ്ഡ് റിവ്യൂ ഒന്നുമല്ല, ഞങ്ങൾ സംഭവം അൺബോക്സ് ചെയ്തപ്പോൾ ഇതിനെ പറ്റിയുള്ള സത്യസന്ധമായ ഞങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതാണ്. എന്തായാലും ഫ്യൂച്ചറിൽ ഞങ്ങളുടെ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് തന്നെ വാച്ച് ചെയ്യുമ്പോൾ ഇതിന് ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂസ്, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള റിവ്യൂസ് പിന്നീട് അറിയിക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ ജസ്പോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്താം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സൈനിങ് ഓഫ് ഫ്രം ജസ്പോട്ടഡ്. ബൈ.